ഫോട്ടോയിൽ കാണുന്നത് ഒരു മുൻനിര ബാറ്ററുടെ അവസാന 10 T20 ഇന്നിങ്സുകളിലെ സ്കോറുകളാണ്. സാധാരണ ഒരാളാണ് ഇയാളെങ്കിൽ ഏതൊരു ടീമും മറ്റൊരാളെ വെച്ച് ഈ കളിക്കാരനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടും ഈ T20 ലോകകപ്പിലെ എല്ലാ കളിയിലും വിൻഡീസ് ടീം അയാളിൽ വിശ്വാസമർപ്പിച്ചു. കാരണം അയാളുടെ പേര് യൂണിവേഴ്സൽ ബോസ് എന്നാണ്. വിൻഡീസ് ക്രിക്കറ്റിന് കുറഞ്ഞത് T20 രംഗത്തെങ്കിലും പൂർവ്വപ്രതാപം പാടി നടക്കാൻ അയാൾ അത്യധ്വാനം ചെയ്തിരുന്നു. ഈ ലോകകപ്പ് തുടങ്ങുമ്പോൾ ഗെയിലിനെ ടീമിലെടുത്തതിന് ബൗളിംഗ് ഇതിഹാസം സർ കേർട്ട്ലി ആംബ്രോസ് കർശനമായി വിമർശിച്ചതും ഗെയിൽ തിരിച്ചടിച്ചതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ആംബ്രോസിന് പിന്തുണയുമായി ഇതിഹാസം സർ വിവ് റിച്ചാർഡ്സ് രംഗത്തെത്തിയതോടെ ഗെയിൽ തൽക്കാലം ശാന്തനായി. പക്ഷേ മുൻ താരങ്ങളായിരുന്നു ശരിയെന്ന് ഈ ലോകകപ്പ് തെളിയിച്ചു. പ്രായം അതാരെയും കാത്തു നിൽക്കില്ല. ക്രീസിലെ ചടുലതാളങ്ങൾ ആവശ്യപ്പെടുന്ന ഫീൽഡിലെ ദീർഘദൂര ചേസിങ്ങുകളും കൺചിമ്മുന്ന വേഗതയിലുള്ള പിക്കപ്പ് ആൻഡ് ത്രോയും ആവശ്യപ്പെടുന്ന ആധുനിക കാല ക്രിക്കറ്റിൽ താങ്കളുടെ 42 വയസ്സ് ഒരു വലിയ പ്രായം തന്നെയാണ്. അതെ, അതൊരു വലിയ ഘടകം തന്നെയാണ്. വിൻഡീസ് ക്രിക്കറ്റിൽ ഷിംറോൺ ഹെറ്റ്മെയറേയും നിക്കോളാസ് പുരാനെയും പോലെ പുതുതാരങ്ങൾ ഒരുപാട് ഇനിയും ഉയർന്നു വന്നേക്കും. പക്ഷേ കാലത്തെ അതിജീവിച്ച കൊടുങ്കാറ്റ് അതൊന്നു മാത്രം. ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ, ദ യൂണിവേഴ്സൽ ബോസ്.